മകന്റെ ക്ലോത്തിംഗ് ബ്രാൻഡിന് അമ്മ തന്നെ മോഡൽ. സാധാരണയായ സൗന്ദര്യ സങ്കല്പങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ അമ്മയും മകനും മുന്നോട്ട് വരുന്നത്. ആലപ്പുഴ സ്വദേശികളായ രാജീവ് പീതാംബരനും അമ്മ രമണി പീതാംബരനുമാണ് ഇന്ന് മോർണിംഗ് റിപ്പോർട്ടിൽ നമ്മുടെ അതിഥികൾ. നമസ്കാരം, രണ്ടുപേർക്കും മോർണിംഗ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. അപ്പോ മകന്റെ ഒരു ക്ലോത്തിംഗ് ബ്രാൻഡിന് അമ്മ തന്നെ മോഡലായിട്ട് നിൽക്കുക, എങ്ങനെയാണ് ഈ ഒരു തീമിലേക്ക് എത്തിപ്പെട്ടത്? ഈ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്? വളരെയധികം സന്തോഷം. എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു പുതിയൊരു മോഡൽ അങ്ങനെയൊന്നും ചിന്തിച്ചപ്പോൾ ഞാൻ അമ്മയുടെ കുറേ പിക്ചേഴ്സൊക്കെ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ശരി അമ്മ ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ ഹാപ്പി ആയിട്ട് ഓക്കെ മോൻ്റെ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഒരു നമ്മൾ പൊതുവെ ഒരു സൗന്ദര്യ ഒരു സങ്കല്പമുണ്ട്, ആ കാഴ്ചപ്പാടിനെ ഒന്ന് ബ്രേക്ക് ചെയ്യണമെന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയാണിത് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞപ്പോൾ അമ്മയുടെ റിയാക്ഷൻ എന്തായിരുന്നു ആദ്യം? അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷം ചെയ്യാനായിട്ട്. അമ്മയ്ക്ക് പുതിയൊരു കാര്യം ചെയ്യണം, അപ്പോൾ അതിൽ ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് സംഭവിക്കുകയായിരുന്നു. അമ്മയ്ക്ക് എന്താ തോന്നി ഫസ്റ്റ് രാജീവ് ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ? അമ്മയുടെ മനസ്സിൽ എന്താ തോന്നിയത്? എനിക്ക് സന്തോഷം തോന്നി. സന്തോഷം, പിന്നെ ഇത് ചെയ്യണം എന്നുള്ള ഒരു കോൺഫിഡൻസ് എങ്ങനെയാ അമ്മയ്ക്ക് കിട്ടിയത്? എനിക്ക് എൻ്റെ കുഞ്ഞ് എല്ലാം പറഞ്ഞു തരുകയും എടുക്കുകയും ചെയ്തത് കൊണ്ട് ഞാൻ അങ്ങനെ എല്ലാം മേക്കപ്പ് അടക്കം എല്ലാം രാജീവാണോ ചെയ്തു തന്നിട്ട്? ആക്ച്വലി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആ ഷൂട്ടിനൊന്നും. അങ്ങനെ നാച്ചുറലി എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് അമ്മനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഭരണങ്ങള്, മുടി, ഹെയർ സ്റ്റൈൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് പാർട്ട് ഓഫ് ദി കോസ്റ്റ്യൂം ആയിരുന്നു. ലൈക്ക് അങ്ങനെ അതിന് എന്ത് മാച്ച് ആവുന്നു അങ്ങനെ റാൻഡംലി ഞാൻ പിക്ക് ചെയ്ത സാധനങ്ങൾ ചെയ്യായിരുന്നു. ഈ ഷൂട്ടിന്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തതിനു ശേഷം എന്തൊക്കെയായിരുന്നു കിട്ടിയ റെസ്പോൺസസ് എല്ലാം? കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു പുറത്തും, കുറച്ച് മീഡിയ ആസ് ഇൻ കേരളത്തിന് പുറത്താണെങ്കിലും കുറേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ അമ്മമാരും നല്ല മെസ്സേജസ് അയക്കാറുണ്ട്. അവർക്കും ഇപ്പോൾ വീട്ടിലിരിക്കുന്നു, അവർക്കും ജീവിതത്തിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ അവർ പണ്ട് എന്തെങ്കിലും ആലോചിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജ് കാണുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഞാൻ അമ്മയ്ക്ക് വായിച്ചും കേൾപ്പിക്കാറുണ്ട്. ശരി, അത് നല്ല കാര്യം തന്നെയാണ്. ഈ ആദ്യമായിട്ട് അമ്മയ്ക്ക് തീരെ പരിചയമില്ലാത്തൊരു മേഖലയാണ്, സ്റ്റാർട്ടിങ് തന്നെ മകൻ്റെ ക്യാമറയ്ക്ക് മുന്നിലാണോ അമ്മ ആദ്യമായിട്ട് നിന്നത്? അതെ, അതെ, മകന്റെ ക്യാമറയ്ക്ക് മുന്നിലാണ്. അതെ. എങ്ങനെയാ ഒരു മോഡലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇതേവരെ ചെയ്ത് ശീലിച്ചിട്ടില്ലാത്ത ഒരു സംഭവമായിരിക്കും ഇത്രയും ദിവസം. ഈ ഒരു ഒരു 70 വയസ്സായില്ലേ? ഈ ഒരു 70 വയസ്സിനിടയ്ക്ക് അമ്മ ചെയ്ത് ശീലിച്ചിട്ടില്ലാത്ത ഒരു സംഭവം തന്നെ ആയിരിക്കും മോഡലിംഗ്. അപ്പൊ ഈ മോഡലിംഗിലേക്ക് കടന്നു വരാനുള്ള ഒരു കോൺഫിഡൻസ് അത് മകൻ തന്നതാണോ? അതെ, മകന്റെ അടുത്തുനിന്ന് കിട്ടിയതാണ് അമ്മയ്ക്ക് ആ ഒരു ചെയ്യാനുള്ള ആ ഒരു ധൈര്യം കിട്ടിയതാ എനിക്ക് അങ്ങനെ. രാജീവിൻ്റെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കാനുള്ള, നെഗറ്റീവ് റെസ്പോൺസസ് കിട്ടിയിരുന്നോ? സ്വാഭാവികമായിട്ടും രജനി ചാണ്ടി അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ ഒരു ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ഒരു മേക്കവർ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സൈബർ ആക്രമണങ്ങളൊക്കെല്ലാം ഇഷ്ടംപോലെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ അത്തരത്തിലൊരു നെഗറ്റീവ് റെസ്പോൺസസ് രാജീവിന് കിട്ടിയിട്ടുണ്ടായിരുന്നോ? അങ്ങനെ നെഗറ്റീവ് റെസ്പോൺസ് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ആര് എന്ത് ചെയ്താലും അവരിഷ്ടത്തോടെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അവർ ആ ചെയ്യുന്നത് അത് ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, അങ്ങനെ ക്രിട്ടിസിസം ആണെങ്കിലും ഇറ്റ്സ് ഓക്കെ. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്,
അവരുടെ കാഴ്ചപ്പാട് എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. സോ ഇറ്റ്സ് ഓക്കെ. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല, അതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഉള്ള മോമെന്റ് ഇതൊക്കെ അമ്മയ്ക്കും പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. സോ അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അത് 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 മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. വേറെ ഒന്നിനെ പറ്റിയിട്ടൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ല. ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ബന്ധുക്കൾ അങ്ങനെ അടുത്തുള്ള ഫാമിലി ഫ്രണ്ട്സ് അവരുടെ അടുത്തുള്ള റെസ്പോൺസസ് എങ്ങനെയായിരുന്നു? റെസ്പോൺസസ് എനിക്ക് കൂടുതലും ഫ്രണ്ട്സ് ആണ് എനിക്ക് ഫാമിലി എന്ന് പറയുന്നത്. ഇപ്പം എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്നതും ഫാമിലി ആസ് ഇൻ ഫ്രണ്ട്സ് തന്നെയാണ്. അപ്പോൾ അവർ തരുന്ന ഒരു എനർജി തന്നെയാണ് എനിക്കിത് കൂടുതൽ ചെയ്യാനും അല്ലെ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുമായിട്ടുള്ള ഒരു എനർജി എനിക്ക് കിട്ടുന്നത്. സോ അവരുടെ എല്ലാം നല്ല റെസ്പോൺസ് തന്നെയാണ്. ഫോട്ടോസ് കണ്ടപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പി ആയി എന്ന് മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും. അമ്മ ആ ഒരു ഒരു ആ ഒരു ഫ്ലോയിൽ അങ്ങനെ എല്ലാം ചെയ്തു പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഫോട്ടോസ് കണ്ടപ്പോൾ, എടുത്ത ഫോട്ടോസ് എല്ലാം കണ്ടപ്പോൾ മോഡലിംഗിലേക്ക് കടന്നു വരാൻ കുറച്ച് ലേറ്റായി പോയി എന്നുള്ളൊരു ചിന്ത അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നോ? എനിക്ക് അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോൾ കറക്റ്റ് സമയമാണ്. ശരി, ഓക്കെ. ഓരോ ഫോട്ടോസ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും അമ്മയുടെ ആ മുഖത്തൊരു ബോൾഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഒരു ഒരു സാധാരണ നമ്മൾ കാണുന്ന പോലെ കുറച്ച് ഏജ്ഡായ ആൾക്കാരുടെ അടുത്ത് കാണുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോസ് അല്ല അത്, പക്ക മോഡലിംഗ് ഷൂട്ടാണ്. അതിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അമ്മയുടെ ഫേസിൽ മൊത്തം ഉണ്ട്. ലൈഫിൽ ഇങ്ങനെ തന്നെയാണോ അമ്മ, ബോൾഡ് ആൻഡ് പവർഫുൾ ആണോ? അതെ. അങ്ങനെയാണ്. എന്താ രാജീവിന്റെ അമ്മേനെ ഇത്ര കാലമായിട്ട് രാജീവ് കൂടെ നിൽക്കുന്നതാണല്ലോ, രാജീവിന്റെ ഒരു അഭിപ്രായത്തിൽ അമ്മ എങ്ങനെയാ, ബോൾഡ് ആൻഡ് പവർഫുൾ ആണോ? ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് അമ്മ എന്ത് കാര്യം ചെയ്യുന്നോ അത് എന്തായാലും ചെയ്യും എന്നുള്ള ഒരു കോൺഫിഡൻസ് എപ്പോഴും അമ്മയ്ക്കുണ്ട്. അത് അത് തന്നെയാണ് എനിക്കും കിട്ടുന്ന കൂടുതൽ ചെയ്യാനായിട്ട് തോന്നുന്ന കാര്യങ്ങളും. അത് അമ്മ എന്ത് ഇപ്പൊ ഷൂട്ടാണെങ്കിലും ഫോട്ടോ ഷൂട്ടാണെങ്കിലും അല്ലെ ഒരു ഫിലിമും ചെയ്യുന്ന സമയത്താണെങ്കിലും ആ ഒരു എക്സ്പീരിയൻസസ് പുള്ളിക്കാരിക്ക് വരുമ്പോഴും പുള്ളിക്കാരി അതിനെന്താ നമുക്ക് ചെയ്യാമല്ലോ, ഇത് പുതിയതായിട്ട് ചെയ്തു നോക്കാമല്ലോ, അതിനെന്താണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അതിന് ഞാൻ എപ്പോഴും ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അമ്മയുടെ കോൺഫിഡൻസ് അമ്മ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഗ്രേറ്റ്. രാജീവിന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം അമ്മ തന്നെയാണോ? എൻ്റെ സപ്പോർട്ട് സിസ്റ്റം അമ്മയുണ്ട്, അച്ഛനുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്. എൻ്റെ ചുറ്റുമുള്ള എന്നെ എൻ്റെ ഫ്രണ്ട് സർക്കിള് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന എക്സ്പീരിയൻസസ് എല്ലാം എൻ്റെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് തന്നെ വർക്ക് ചെയ്യാറുണ്ട്. അല്ലാതെ പെർട്ടിക്കുലർ എനിക്ക് അമ്മയിൽ നിന്ന് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ലേൺ ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ അമ്മയുടെ ഒരു പ്രൊഫഷണലിസം അല്ലെങ്കിൽ ഒരു എന്തൂസിയാസം ആ ഒരു അങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു കുറച്ച് കുറച്ച് ഫാക്ടേഴ്സ് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഡെയിലി ഐ എം ലേണിംഗ് സംതിങ് ഫ്രം ഹർ. അച്ഛന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു? അച്ഛൻ ഇല്ല, ആക്ച്വലി അച്ഛൻ ഇപ്പോ മരിച്ചിട്ട് ഒരു 7 വർഷമായി. സോ ഇപ്പൊ ഞാനും അമ്മയും മാത്രമാണ് എന്റെ ഫാമിലി ഫ്രണ്ട്സ്. ഓക്കെ. ഈ മോഡലിംഗ് ഷൂട്ടിലേക്ക് കടന്നു വന്നപ്പോ അമ്മയുടെ ആറ്റിറ്റ്യൂഡിൽ ഉണ്ടായ ചേഞ്ചസ് എന്തൊക്കെയാ രാജീവിന് തോന്നിയിട്ടുള്ള? അങ്ങനെ തോന്നിയിട്ടുള്ളത് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ അമ്മയുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ഞാനിങ്ങനെ ഇങ്ങനെ വേണം അമ്മ ഇങ്ങനെ കുറച്ച് ചിരിമതി അല്ലെ ഒരു ആറ്റിറ്റ്യൂഡ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പം മോനെ എന്താ എൻ്റെ ആറ്റിറ്റ്യൂഡ്, ഞാൻ ഇവിടെ നോക്കണോ, ഇവിടെ ഇത്രയും ചിരിച്ചാൽ മതിയോ, അതോ എങ്ങനെയാണ് എൻ്റെ മുഖത്ത് ആറ്റിറ്റ്യൂഡ് വരേണ്ടത് ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പം അത് തന്നെ അമ്മയുടെ ഒരു ഗ്രോത്ത് എനിക്ക് മനസ്സിലാകുന്നു. ഓക്കെ. ഈ മോഡലിംഗ് ഷൂട്ടിലേക്ക് കടന്നു വന്ന സമയത്ത് ഡ്രസ്സിങ് സെൻസിൽ ഉള്ള മാറ്റങ്ങൾ, ഇപ്പം സാധാരണ ഒരു നമുക്ക് മുന്നുള്ള ഫോട്ടോസൊക്കെ രാജീവ് ഞാൻ കണ്ടു, അപ്പം അതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് സാധാ ഒരു വീട്ടമ്മ ഒരു അമ്മയും മകനും. പക്ഷെ മോഡലിംഗ് ഷൂട്ടിൽ നേരെ ഓപ്പോസിറ്റ് ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡി ഒരു വുമനെയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പം ഈ മോഡലിംഗ് ഷൂട്ടിന് ശേഷം അമ്മയുടെ ഡ്രസ്സിങ് സെൻസിൽ മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടെ നന്നാക്കാനുള്ള പരിശ്രമങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കുറെ ട്രാവൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എപ്പം ട്രാവൽ ചെയ്യുമ്പോഴും ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്തെ ഒരു ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സാരി ഞാൻ അമ്മയ്ക്ക് വേണ്ടി പിക്ക് ചെയ്യാറുണ്ട്. അത് തന്നെയാണ് അമ്മയുടെ ഫുൾ അമ്മ ഉടുക്കുന്നതും എല്ലാം ഓരോ സ്ഥലത്ത് നിന്ന് ട്രാവൽ ചെയ്ത എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ്. അത് തന്നെയാണ് അമ്മയിൽ അമ്മയുടെ ഡ്രസ്സിങ് സ്റ്റൈലായിട്ട് ഞാൻ കൊണ്ടുപോകുന്നതും. ഓക്കെ. അമ്മ രണ്ട് മൂവീസ് ചെയ്തിട്ടുണ്ട് അല്ലേ, ഏതൊക്കെയാണ് രണ്ട്? ഒന്ന് ട്രാൻസും പിന്നെ ട്രാൻസ് ചെയ്തു, പിന്നെ ഒരെണ്ണം ഇപ്പം വർക്ക് ചെയ്തിട്ടേ ഉള്ളൂ, അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അതൊരു അൻവർ റഷീദ് പ്രൊഡക്ഷൻ മൂവി തന്നെയാണ്. ഓക്കെ. അപ്പോൾ ഈ മൂവീസൊക്കെ ഇപ്പോൾ ഷൂട്ട് ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞിട്ട് അതിന് ശേഷമായിരിക്കുമല്ലോ ഈ മൂവീസ് എല്ലാം വന്നത്, എങ്ങനെയാണ് ഈ മൂവീസിലേക്കുള്ള കടന്നുവരവ് ഉണ്ടായത്?
മൂവീസ് അമ്മ വന്നത് ഇതേപോലെ ആ ടൈമിൽ പ്രിന്റ് മീഡിയ കുറേ ആർട്ടിക്കിൾസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ സമയം അത് കണ്ടിട്ടാണ് ഇതിലേക്ക് ട്രാൻസിലേക്ക് വന്നത്. അപ്പോൾ അവർ ഓഡിഷനൊക്കെ ചെയ്തിട്ടാണ് ആ ഒരു റോളിലേക്കും വന്നത്. എന്തായിരുന്നു അമ്മയുടെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം മകന്റെ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് മാറിയിട്ട് ഒരു ഒരു പബ്ലിക്കിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ മുന്നിൽ അഭിനയിക്കുകയാണ്, അമ്മയുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെയായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു സിനിമ ചെയ്തപ്പോ? എനിക്ക് നല്ല രീതിയായിരുന്നു. അമ്മയുടെ അടുത്ത് ആളുകളൊക്കെ നല്ല മുഴുവൻ എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ഓക്കെ, ഹാപ്പി ആയിരുന്നു അവിടെ പോയിട്ട്? ആയിരുന്നു. എല്ലാവരുടെ അടുത്തും നല്ല കോർഡിനേറ്റ് ചെയ്ത്? രാജീവ് പോയിരുന്നോ കൂടെ? ഞാൻ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഓക്കേ, എന്ത് തോന്നി അമ്മ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്ന കണ്ടപ്പോൾ രാജീവിന് എന്താ തോന്നി? ഞാൻ ആക്ച്വലി അമ്മയുടെ അത് ഒരു വർക്ക് സ്പേസ് ആണ്, ഞാൻ മാറി നിൽക്കുകയായിരുന്നു. അവിടെ അവർ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് തന്നെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവര് അമ്മ എൻ്റെ അമ്മ എല്ലാവരുടെയും അമ്മ മാതിരിയാണ്. സോ അവരത് ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനെന്തായാലും അമ്മയുടെ ഒരു വർക്ക് സ്പേസ്. So I respect that workspace. ഒന്നും നമുക്ക് എക്സ്ട്രാ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സീൻ എങ്ങനെയാണ്, അപ്പം മക്കളെ ഇറക്കി വിടുന്ന, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു സീനായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ഇറക്കി വിട്ടാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഒന്ന് ഫീൽ ചെയ്താൽ മതി എന്ന് മാത്രം പറഞ്ഞിട്ട് ഞാൻ റൂമിലേക്ക് പോയി. അപ്പം അമ്മ അങ്ങനെ അത് എക്സ്പീരിയൻസ് ചെയ്യായിരുന്നു തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ മോഡലിംഗ് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂവീസ് രണ്ടെണ്ണം ചെയ്തു. ഒരു സെലിബ്രിറ്റി ലൈഫിനുള്ള ഒരു തുടക്കമായിരുന്നോ ഈ മോഡലിംഗ് എന്ന് പറയുന്നത്? അമ്മയ്ക്കത് എങ്ങനെ തോന്നുന്നു? ആൾക്കാർ ഒരു സെലിബ്രിറ്റി ലൈഫ്, ഒരു പുതിയൊരു ലൈഫല്ലേ, ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു ലൈഫല്ലല്ലോ, എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ് എല്ലാം? എനിക്കെല്ലാം കുഞ്ഞു കൊണ്ടുവന്ന് സംഗതികൾ എല്ലാം നടത്തി തരും. ഞാൻ അന്നേരം അതനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. ബേസിക്കലി ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് ഞാൻ അമ്മയുടെ കൂടെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. നേരെ തിരിച്ചും എൻ്റെ കാര്യങ്ങൾക്കും അതുപോലെ തന്നെയാണ്, അമ്മ ഭയങ്കരമായിട്ട് ഒരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം രാജീവിൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കാനുള്ള, ഇപ്പം മോഡലിംഗ് സിസ്റ്റത്തിന് തന്നെ ഒരു വ്യവസ്ഥാപിതമായ സൗന്ദര്യ സങ്കല്പങ്ങളുണ്ട്. നമ്മളിപ്പോൾ ബോഡി മെഷർമെൻറ്റ്സ്, കളർ, ഏജ് അടക്കം ബാരിയറാണ് അതിന്. അപ്പം ഇതെല്ലാം മാറ്റി എഴുതുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുമ്പോൾ രാജീവിന് എന്താ തോന്നിയത്? അങ്ങനെ തോന്നുമ്പോൾ അത് തന്നെയാണ് എനിക്ക് ആ ഒരു സൗന്ദര്യ സങ്കല്പം എന്ന് പറഞ്ഞ് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് വെച്ചേക്കുന്ന ഒരു കാര്യമുണ്ട്. ആ സൗന്ദര്യ സങ്കല്പത്തിനെ മാറ്റാനായിട്ടാണ് ഞാൻ ട്രൈ ചെയ്തത്. അപ്പോൾ അത് ആൾക്കാരത് കാണുമ്പോൾ അവർക്കത് ഇൻസ്പയർ ആകുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് തന്നെയാണ് ഇനിയുള്ള പ്രോജക്ട്സിലും അങ്ങനെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. ഫ്യൂച്ചർ പ്രോജക്ട്സ് നമുക്ക് പ്രതീക്ഷിക്കാം ഇതുപോലെയുള്ള? ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യും. അമ്മയുടെ അടുത്ത് അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ, ഒരു സ്ത്രീ ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിനുള്ളിൽ ഇരിക്കണം അല്ലെങ്കിൽ മക്കളെ നോക്കണം, അങ്ങനെ ഒരു ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്രയും കാലം ശീലിച്ചു പോകുന്നത്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഈ കോൺസെപ്റ്റിന് ഈ അമ്മ മുന്നോട്ട് വന്നിരിക്കുകയാണ്, പുതിയൊരു കാര്യം ചെയ്യാനായി മുന്നോട്ട് വരുന്നിരിക്കുകയാണ്. സ്ത്രീകൾ വീട്ടിലിരിക്കണം എന്ന ആ ചിന്താഗതിയോട് അമ്മയുടെ അഭിപ്രായം എന്താണ്? എനിക്കിപ്പം എനിക്ക് വീട്ടിലിരിക്കണമെന്നൊരു അഭിപ്രായമില്ല. എനിക്ക് ഇങ്ങോട്ടൊക്കെ ഇറങ്ങണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഉള്ളു. അമ്മയ്ക്ക് ഈ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു എന്തൂസിയാസ് എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്താണെങ്കിലും ഈവൻ ഈ ഒരു ലൈവ് തന്നെയാണെങ്കിലും അമ്മയ്ക്ക് പുതിയ എക്സ്പീരിയൻസ്, എനിക്കും പുതിയ എക്സ്പീരിയൻസ് ആണ്. അമ്മ അത് പറഞ്ഞപ്പോഴും അതിനെന്താ ചെയ്യാലോ എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് അമ്മയ്ക്കുള്ളത്. അപ്പം ഇതൊക്കെയും പുതിയത് കാര്യങ്ങൾ തന്നെയാണ്, അതിൽ സന്തോഷമുണ്ട്. ഓക്കെ, എന്തായാലും പുതിയ പുതിയ പ്രൊജക്ട്സ് നിങ്ങളുടെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റട്ടെ. ഈ അമ്മയുടെയും മകൻ്റെ ആ ഒരു ബോണ്ടിങ് ലൈഫ് ലോങ് നിലനിൽക്കട്ടെ. നമുക്ക് എല്ലാവർക്കും അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. വളരെ നന്ദി മോർണിംഗ് റിപ്പോർട്ടിൽ വന്നതിന്. താങ്ക് യു സോ മച്ച്.